കിട്ടുന്നുണ്ട്. അതൊന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് കിട്ടും. എനിക്കിപ്പോ കിട്ടുന്നില്ല, നോക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഇപ്പൊ 7 മണിയുടെ ബാച്ച് തന്നെ ഒരു 10 മിനിറ്റ് കൂടുതൽ സമയം പോയിരുന്നു. അപ്പൊ നമ്മള് തുടങ്ങാൻ ലേറ്റ് ആയ നമ്മളും വീണ്ടും 8:30 കഴിഞ്ഞിട്ട് 9:30 കഴിഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും ചിലപ്പോ. നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് പുതിയൊരു വർഷം, പുതിയൊരു തുടക്കം. ഭഗവത്ഗീത പഠിക്കാനായിട്ട് തുടങ്ങാണ്. 2026 ജനുവരി 1 നമ്മൾ നല്ലൊരു ദിവസം തെരഞ്ഞെടുത്തു. ഈ ഒരു വർഷം നമുക്ക് കൃഷ്ണാവബോധം നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ എല്ലാവർക്കും. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇപ്പൊ നമ്മള് ഭഗവത്ഗീത 1-ാമത്തെ അധ്യായം പഠിക്കാനാണ് അല്ലെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ 1-ാമത്തെ അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. 2 തരത്തിൽ നമുക്ക് പറയാം. ശ്രീല പ്രഭുപാദർ കൊടുത്തിരിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അർജുനന്റെ വിഷാദവും, രണ്ടും അതിൽ വരുന്നുണ്ട്. അർജുനന്റെ വിഷാദവും ഉണ്ട്. പകുതി അർജുനന്റെ വിഷാദവും പകുതി കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യത്തിനെ നിരീക്ഷിക്കുന്നതായിട്ടാണ് നമ്മൾ 1-ാമത്തെ അധ്യായം കാണുന്നത്. അപ്പോ അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭഗവത്ഗീത യഥാരൂപാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുത്തത്? നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവ് ശ്രീല പ്രഭുപാദർ, ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരാണെന്ന് പറഞ്ഞു. ഇസ്കോന്റെ എന്താ പറയാ ഫൗണ്ടർ ആചാര്യനാണ് അദ്ദേഹം. ഫൗണ്ടറാണ്, സ്ഥാപകാചാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ കുറിച്ച് നമുക്കൊരു ബുക്ക് നമ്മൾ വായിക്കാൻ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിന്റെ ഓഥറെ കുറിച്ച് നോക്കും അല്ലെ. പിന്നെ ആ ബുക്കിന്റെ അവതാരിക അല്ലെങ്കിൽ ആമുഖം നോക്കിയിട്ട് ആ ബുക്കിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ടെന്ന് നമ്മൾ നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു പുസ്തകം തെരഞ്ഞെടുക്കുക വായിക്കാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എടുക്കുന്ന യഥാരൂപം, ഭഗവത്ഗീത യഥാരൂപമാണ്. അപ്പൊ രചയിതാവിനെ കുറിച്ച്, വ്യാഖ്യാതാവിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. അതിനുശേഷം നമുക്ക് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം,